കുഞ്ഞു മക്കൾ പാല് കുടിക്കുന്ന സമയത്ത് അവരൊരുപാട് എയറും കൂടി അവർ വലിച്ചു കയറ്റും. അപ്പോൾ കുഞ്ഞിൻ്റെ വയറ്റിൽ ഗ്യാസ് കയറി കഴിഞ്ഞാൽ അവർക്കൊരുപാട് ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ വയറുവേദന കാരണം കരയുക, അതുപോലെ ഞെളിപെരി കൊള്ളുക, ഉറങ്ങാൻ പറ്റാത്ത ബുദ്ധിമുട്ട്, അതുപോലെ പാല് തികട്ടി ചിലപ്പോൾ ശ്വാസതടസ്സം വരെ വന്നേക്കാം. അപ്പോൾ നമ്മളെല്ലാ അമ്മമാരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് കുഞ്ഞിന് പാല് കുടിപ്പിച്ചതിന് ശേഷം പുറത്ത് തട്ടി ബർപ്പ് ചെയ്ത് ഗ്യാസ് കളയാന്നുള്ളത്. അതെല്ലാവരും അത് അറിഞ്ഞിരിക്കുക. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കുഞ്ഞിനിങ്ങനെ എടുത്ത് കുഞ്ഞിൻ്റെ വയറ് ഭാഗം നമ്മുടെ ഈ നെഞ്ചിൻ്റെ ഈ ഭാഗത്തോട്ട് ഇങ്ങനെ വെച്ചതിന് ശേഷം കൊച്ചിനിങ്ങനെ പിടിക്കുക. അപ്പോൾ നമ്മൾ നിവർത്തി പിടിക്കുക കേട്ടോ. എന്നിട്ട് കുഞ്ഞിനിങ്ങനെ തട്ടിക്കൊടുക്കുക നമ്മൾ. അപ്പോൾ പൊതുവേ നമ്മളിങ്ങനെ തട്ടിക്കൊടുക്കുന്ന സമയത്ത് ഗ്യാസ് നന്നായിട്ട് പോകും. അപ്പോൾ നമ്മൾ ജനിച്ച ഉടനെ തന്നെ ഒരു 6 മാസമെങ്കിലും കുഞ്ഞിനിങ്ങനെ തട്ടിക്കൊടുക്കണം. ഓക്കെ. അപ്പോൾ ഗ്യാസ് പോയതിന് ശേഷം മാത്രം നിങ്ങൾ കുഞ്ഞിനെ കിടത്തുക കേട്ടോ. അപ്പോൾ നമ്മൾ പൊതുവേ ഗ്യാസ് പോയില്ലെങ്കിൽ കുഞ്ഞ് ഭയങ്കര അസ്വസ്ഥതയായിരിക്കും, കരച്ചിലായിരിക്കും. അപ്പോൾ ആ ബുദ്ധിമുട്ടൊക്കെ മാറാൻ വേണ്ടി ഇത് നല്ലോണം സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞു മക്കൾ ഗ്യാസ് കളയുന്ന എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തന്നു. അപ്പോൾ നമ്മൾ ക്യൂട്ട് ബേബി ഇപ്പോൾ ഇങ്ങനെ ഗ്യാസൊക്കെ കളഞ്ഞ് ഇങ്ങനെ ഉറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപയോഗമാവട്ടെ. എല്ലാ അമ്മമാർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക.